ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു അവർ ചാനൽ. അപ്പോ നമ്മളിന്ന് കാണാൻ പോകും നമ്മുടെ വിജയണ്ണന്റെ സർക്കാർ എന്ന് പറയുന്ന മൂവിയിലെ സിഇഒ ഇൻ ദ ഹൗസ് എന്ന് പറയുന്ന സോങ്. അപ്പോ ഈ പാട്ടിന് അത്യാവശ്യം എന്താ പറയാ റിക്വസ്റ്റുകളൊക്കെ വന്നിരുന്നത് ചെയ്യണമെന്ന്. അപ്പം നമുക്കറിയാം ഈ പടം എ ആർ മുരുഗദോസ് ഡയറക്ട് ചെയ്തു, എ ആർ റഹ്മൻ മ്യൂസിക് ചെയ്ത പടമാണ്. വിജയണ്ണന്റെ കൂടെ കീർത്തി സുരേഷ് ഹീറോയിനായിട്ട് അഭിനയിച്ച പടം കണ്ടു നോക്കാമല്ലോ. കാണാം. ഓക്കെ. Some love like a high, like a money, like a I wanna rock like a star, like a fire, like a Give me some high, like a money, like a ആ പോർഷൻ മാത്രം അല്ല, ഓൾറോഡ് കേൾക്കാൻ പറ്റുന്നുണ്ട്. ഇല്ല, ഓൾറോഡ് അല്ല. ഇതിലും പ്രധാനമായിട്ട് പറയേണ്ട പുള്ളിയുടെ ഒരു എനർജി എന്ന് പറയുന്ന ഒരു കാര്യമാണ്. ഞാൻ നേരത്തെ ഒരുവട്ടം പറഞ്ഞിരുന്നു, പുള്ളി പണ്ട് ചെയ്ത പോലത്തെ സ്റ്റെപ്പുകളല്ല ഇപ്പൊ ചെയ്യുന്ന ഒരു അദ്ദേഹത്തിന്റെ ഒരു ഇമേജിന് കുറച്ചുകൂടെ അല്ല ഇമേജിന്
പ്രൊട്ടക്ട് ചെയ്യുന്നതല്ല, ഇമേജിന് ചേരുന്ന രീതിയിലുള്ള ഡാൻസ് ആണ് ചെയ്യുന്നത്. പണ്ട് ഒരുപക്ഷെ തിരുമല ടൈമിലോ അല്ലെങ്കിൽ സുറയ്ക്ക് മുന്നേ വരെയൊക്കെ ഭയങ്കരമായിട്ട് ഡാൻസ് ചെയ്തിരുന്നു. ഇപ്പോഴും അദ്ദേഹത്തിന് പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അത്രയും ഡാൻസ് ഇപ്പോഴത്തെ സിനിമകൾ അദ്ദേഹത്തിന്റെ ഒരു മാസ് ഇമേജിന് അനുസരിച്ചാണ് ഇപ്പം ഡാൻസ് ചെയ്യുന്നത്. പക്ഷെ നല്ല സൂപ്പറായിട്ട് ഡാൻസ് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും സൂപ്പറായിട്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിന്റെ കൊറിയോഗ്രാഫി ആരാന്നറിയില്ല, പക്ഷെ നന്നായിട്ടുണ്ട്, വളരെ നല്ല കൊറിയോഗ്രാഫിയാണ്. ഈ പടത്തിലെ പാട്ടുകൾ ഭയങ്കരമായി പോപ്പുലർ ആയതല്ല. സാധാരണ വിജയ് സിനിമ എന്ന് പറഞ്ഞാൽ പാട്ടുകളൊക്കെ നല്ലപോലെ പോപ്പുലർ ആവുന്നതാണ്. സർക്കാരിൽ ഒരുപക്ഷെ ഇപ്പം ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞത് ബിഗിലെ പാട്ടുകളെല്ലാം ഇപ്പൊ ഇറങ്ങിയത് തന്നെ സൂപ്പർ ആയിട്ട് വന്നിട്ടുണ്ട്. എ ആർ റഹ്മാൻ ആണല്ലോ. അപ്പൊ ബിഗിലെ പാട്ടുകൾ ഇപ്പം തന്നെ ആദ്യത്തെ രണ്ട് പാട്ടുകൾ സൂപ്പർ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ സാറ് ഈ ഒരു അദ്ദേഹത്തിന്റെ എനർജിയെ കുറിച്ച് തന്നെയാണ് പ്രധാനമായിട്ട് പറയുന്നത്. പിന്നെ എന്താ പറയാ, വേറെ എന്താ ഓർഡർ പറയാനൊന്നുമില്ല. എന്താ പറയാ, പറഞ്ഞില്ല എന്തെങ്കിലും ഉണ്ടാക്കി ചെറിയ പോർഷനെങ്കിലും വിജയ് പാടിയിടണം. പുള്ളിയുടെ വോയിസ് എനിക്കും തോന്നി. പിന്നെ ഈ പാട്ട് പാടിയിരിക്കുന്നത് നകുൽ, അഭ്യങ്കർ ആൻഡ് ബ്ലൈസ് എന്ന് പറയുന്ന രണ്ടുപേരാണ്. അല്ല, ഞങ്ങക്ക് തോന്നിയിരുന്നു ഇടയ്ക്ക് ചെറിയൊരു പോർഷനിൽ വിജയണ്ണൻ തന്നെ പാടിയിട്ടുണ്ടോ എന്ന് തോന്നി. വോയിസ് ആണോ ജസ്റ്റ് ആ തോന്നി, പക്ഷെ അതില്ല. അപ്പൊ ഇതിന്റെ ലിറിക്സ് വിവേക്, മ്യൂസിക് എ ആർ റഹ്മാൻ. അപ്പൊ നമുക്കറിയാം നല്ലൊരു പാട്ടാണ്, നല്ല എനർജറ്റിക് ആയിട്ടുള്ള ഒരു സോങ്ങാണ്. ആ ലാസ്റ്റ് ചെന്നൈയിലേക്ക് വന്നിറങ്ങുന്ന ഷോട്ട് നമ്മൾ ഒരുപാട് വട്ടം പോസ്റ്റേഴ്സിലും അല്ല എഡിറ്റ് വീഡിയോയിലൊക്കെ കണ്ടാണ്. ദാറ്റ്സ് എ വെരി ഗുഡ് ഷോട്ട്, നന്നായിട്ട് ഷോട്ട് ചെയ്തിരിക്കുന്ന ഒരു സിനിമയാണ്. പിന്നെ സിനിമയെ കുറിച്ച് നമ്മൾ മുന്നേ പറഞ്ഞതാണ്, നമുക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. പിന്നെ പ്ലോട്ടൊക്കെ ഇഷ്ടപ്പെട്ടിരുന്നു, ഒരുപക്ഷെ അതിൻ്റെ സെക്കൻഡ് ഹാഫ് ആയിരിക്കും അതിന്റെ ഒരു ഡിസപ്പോയിന്റ്മെന്റിന് ഒരു കാരണം. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഈ പടത്തിനകത്ത് ഈ കീർത്തി സുരേഷിനെക്കാട്ടും ഇമ്പോർട്ടൻസ് കൂടുതലും വരലക്ഷ്മിക്ക് തന്നെയാണ് ഉറപ്പായിട്ടും, ഒരു സംശയമില്ല. അപ്പൊ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. താങ്ക് യു, താങ്ക് യു, താങ്ക് യു ഫോർ വാച്ചിങ്.